പൊതു ശൗചാലയമില്ലാതെ ചെറുതോണി പട്ടണം. പ്രളയത്തിൽ തകർന്ന ശൗചാലയം പുനർനിർമ്മിച്ച് തുറന്നു നൽകുന്നതിന് 4 വർഷം കഴിഞ്ഞിട്ടും പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ ദിവസേന എത്തുന്ന ടൗണിൽ വ്യാപാരശാലകൾ മാത്രമാണ് പ്രാഥമിക കൃത്യനിർവഹണത്തിലുള്ള ഏക ആശ്രയം. 2018 നാശനഷ്ടങ്ങൾക്കിടയിൽ ചെറുതോണി പട്ടണത്തിന്റെ മുഖഛായ തന്നെ മാറിയിരുന്നു. ചെറുതോണിയിലുണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ്, പൊതു ശൗചാലയം എന്നിവയെല്ലാം പ്രളയം കവർന്നു. എന്നാൽ പ്രളയശേഷം പുതിയ ബസ് സ്റ്റാൻഡ്, പുതിയ പാലം എന്നിവയുടെയെല്ലാം നിർമ്മാണം പുരോഗമിക്കുകയാണ്. പക്ഷേ പ്രാഥമിക കൃത്യനിർവഹണത്തിനുള്ള പൊതു ശൗചാലയം ഇപ്പോഴുമില്ല. ജില്ലാ ആസ്ഥാന പട്ടണം കൂടിയായ ചെറുതോണിയിൽ ദിവസേന എത്തുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്. ഇതിലേറിയ പങ്കും സ്ത്രീകളും കുട്ടികളുമാണ്. ചെറുതോണിയിലെത്തിയാൽ ഇവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ ഏതെങ്കിലും വ്യാപാരശാലകളെ ആശ്രയിക്കണം. ചെറുതോണിയെ സംബന്ധിച്ച് പറയുമ്പം, ചെറുതോണി മറ്റേ പ്രളയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങൾക്ക് ശേഷം അന്ന് താഴെ പഞ്ചായത്തിന്റെ വകയായിട്ട് ഒരു പൊതു ശൗചാലയം ഉണ്ടായിരുന്നു. പക്ഷേ പ്രളയം വന്നപ്പോൾ അതെല്ലാം ഒഴുക്കിൽപ്പെട്ട് നഷ്ടപ്പെടുകയും അതിനുശേഷം ചെറുതോണിയുടെ എല്ലാ രൂപങ്ങളും മാറുകയും എല്ലാം ചെയ്തു. അപ്പം ഇവിടെ വരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ബസ്സിൽ യാത്ര ചെയ്ത് വരുന്ന ആളുകൾക്കൊന്നും ഒരു പൊതു ശൗചാലയമോ അല്ലെങ്കിൽ അത്യാവശ്യ സാഹചര്യങ്ങളിൽ ഒരു മൂത്രമൊഴിക്കാനോ അല്ലെങ്കിൽ ടോയ്ലറ്റ് പോകാനോ ഒന്നും ഉള്ള ഒരു സൗകര്യമില്ല. അപ്പൊ അങ്ങനെ ഇല്ലാത്തപ്പോൾ സംഗതി പല പ്രാവശ്യമുള്ള അസോസിയേഷനും കാര്യങ്ങളും ഒക്കെ ഇതിനെക്കുറിച്ച് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിനുള്ള സൗകര്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ് പഞ്ചായത്തിൽ നിന്നുള്ള ഓരോരോ അറിയിപ്പുകൾ. പുതിയ ബസ് സ്റ്റാൻഡ് സമുച്ചയത്തിൽ ശൗചാലയ നിർമ്മാണം നടക്കുന്നുണ്ടെങ്കിലും ഇത് തുറന്നു നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പെരിയാറിന് തീരത്ത ആളുകൾ മലമൂത്ര വിസർജനം നടത്തുന്നത് കാൽനട യാത്രികർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. നിലവിൽ ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന പുതിയ പാലത്തിന് സമീപം ഒരു ഇ ടോയ്ലറ്റെങ്കിലും ഒരുക്കി പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമെങ്കിലും കണ്ടെത്താൻ പഞ്ചായത്ത് തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇടുക്കി വിഷൻ, ചെറുതോണി.